ഇൻ്റർലാക്കനിൽ നിന്നും ലോട്ടർബ്രണ്ണൻ വില്ലേജിലേക്ക് എങ്ങനെ പോകാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. പിന്നെ അവിടുത്തെ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ലോട്ടർബ്രണ്ണൻ വില്ലേജിലെ ട്രമ്മൽബാക്ക് വാട്ടർഫാൾസും സന്ദർശിക്കുന്നുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. Lauterbrunnen is one of the most famous village in Switzerland. അവിടുത്തെ ട്രമ്മൽബാക്ക് വാട്ടർഫാൾസ് വളരെ ഫേമസ് ആണ്. ലോട്ടർബ്രണ്ണൻ സ്റ്റേഷനിൽ നിന്നും അറൗണ്ട് 1 മണിക്കൂർ നടക്കാനുണ്ട് ട്രമ്മൽബാക്ക് വാട്ടർഫാൾസിലേക്ക്. ഇൻ്റർലാക്കനിൽ നിന്നും ലോട്ടർബ്രണ്ണൻ സ്റ്റേഷൻ എത്തുന്ന മുമ്പ് 2 സ്റ്റോപ്പുകൾ വേറെ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ലോട്ടർബ്രണ്ണൻ സ്റ്റേഷൻ എന്ന് പറയുന്നത് അവസാനത്തെ സ്റ്റോപ്പാണ്. ലോട്ടർബ്രണ്ണൻ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. നിങ്ങൾക്ക് ബസ്സിൽ കയറിയിട്ട് ട്രമ്മൽബാക്ക് വാട്ടർഫാൾസിലോട്ട് പോകാം. ബസ്സിൽ പോകണമെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ട്രമ്മൽബാക്ക് വാട്ടർഫാൾസിൻ്റെ ലൊക്കേഷനിലെത്തും. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നടന്നു പോകാനാണ്. ലോട്ടർബ്രണ്ണൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രമ്മൽബാക്ക് വാട്ടർഫാൾസിൻ്റെ അവിടം വരെ നടന്നു പോകാൻ പറ്റും. അറൗണ്ട് 1 മണിക്കൂർ സമയം വേണ്ടി വരും നടന്നു പോകാനായിട്ട്. പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും. ഒരുപാട് ഫോട്ടോകളും വീഡിയോകളും എല്ലാം നിങ്ങൾക്ക് പകർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് പോണ വഴിക്ക്. സോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ലോട്ടർബ്രണ്ണൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം ട്രമ്മൽബാക്ക് വാട്ടർഫാൾസിലോട്ട് നടന്നു പോകുന്നതാണ് നല്ലത്. ഈ പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും. പക്ഷേ ഈ വിൻ്ററായ കാരണം 2-3 വെള്ളച്ചാട്ടം മാത്രമേ നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മറിലാണ് വരുന്നതെങ്കിൽ മൊത്തം 72 വെള്ളച്ചാട്ടങ്ങൾ ഈ താഴ്വരയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 72 വെള്ളച്ചാട്ടങ്ങളുള്ള ലോകത്തിലെ ഒരേ ഒരു താഴ്വര ഇതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മൊത്തം 72 വെള്ളച്ചാട്ടമാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. ഒരുപാട് നടക്കാനുള്ളതിനാൽ തന്നെ നമ്മൾ ആഹാരം എപ്പോഴും കയ്യിൽ കരുതിയിരിക്കണം. ഈ ലോട്ടർബ്രണ്ണൻ വില്ലേജും ഈ ഇൻ്റർലാക്കനും ഒക്കെ ഒരുപാട് സൂപ്പർ എക്സ്പെൻസീവാണ്. സോ എപ്പോഴും നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന കുക്കീസോ എന്തെങ്കിലും എപ്പോഴും കൈ കരുതുന്നത് നന്നായിരിക്കും. അല്ലാതെ ഇവിടെയുള്ള റെസ്റ്റോറൻറ്റിൽ മറ്റും കയറി കഴിഞ്ഞാൽ സൂപ്പർ എക്സ്പെൻസീവാണ്. നമ്മൾ സമ്മറിലാണ് ഈ സ്വിറ്റ്സർലൻഡിലെ ഈ പ്രദേശം സന്ദർശിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ഈ പച്ചപ്പ് കാണാൻ പറ്റും. പക്ഷേ ഈ വിൻ്ററായ കാരണമാണ് നമുക്ക് അധികം പച്ചപ്പ് കാണാൻ പറ്റാത്തത്. ഞാൻ ചെല്ലുന്ന സമയം ട്രമ്മൽബാക്ക് വാട്ടർഫാൾസ് അടച്ചിട്ടിരിക്കുകയാണ്. കാര്യം അങ്ങോട്ട് ആൾക്കാരെ പ്രവേശിപ്പിക്കുന്നില്ല. കാരണം വിൻ്ററായ കാരണം ഇപ്പോൾ വെള്ളച്ചാട്ടങ്ങളൊന്നും ഇല്ല, എല്ലാം തണുത്തുറഞ്ഞിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളെല്ലാം മനോഹരമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ട്രമ്മൽബാക്ക് വാട്ടർഫാൾസ് ലക്ഷ്യം വെച്ച് പോകുന്നത്. സ്വിറ്റ്സർലൻഡ് പോലുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴാണ് നമ്മളൊരു നല്ല ക്യാമറാമാനാണെന്ന് മനസ്സിലാക്കുന്നത്. കാര്യം എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും നല്ല ഫ്രെയിമുകൾ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ക്യാമറയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല.
പല സ്ഥലങ്ങളിലും ഡയറക്ഷൻ പറഞ്ഞു തരുന്ന ബോർഡുകളുണ്ട്. അത് കാരണം തന്നെ വഴി തെറ്റുമെന്ന പേടി വേണ്ട. അതുപോലെ തന്നെ സ്കൈ ഡൈവിങ്, പാരാഗ്ലൈഡിങ് പോലുള്ള ആക്ടിവിറ്റീസ് ഒരുപാട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ടൂറിസ്റ്റുകളും ഹെലികോപ്റ്ററിൽ സന്ദർശിക്കുന്നവരുമുണ്ട്. അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെയാണ് ട്രമ്മൽബാക്ക് വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മലയ്ക്ക് ഉള്ളിലെ വാട്ടർഫോളാണ്. നമുക്ക് പുറത്തൊന്നും കാണാൻ പറ്റില്ല, മലയ്ക്ക് അകത്ത് കടക്കണം, എന്നാൽ മാത്രമേ ഈ വാട്ടർഫോൾ കാണാൻ പറ്റൂ. പക്ഷേ വിൻ്ററായ കാരണം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി പിന്നെ കാണാം. ബൈ.